വൃന്ദാവനം എഴുതിയത് ശ്രീ വൈക്കം രാമചന്ദ്രൻ സർ. പാദമീ ഭൂവിൽ വയ്ക്കുന്നതിന് മുൻപ് ഞാൻ കിടന്നൊന്നുരുളട്ടെ മണ്ണിതിൽ. എത്ര ധന്യം പവിത്രം മനോഹരം ഓർക്കുകിൽ സ്വർഗമെത്രയോ നിഷ്ഫലം. കാനനവും നദിയും പ്രണാമമാം രാഗമാലിക തീർക്കുന്ന ഭൂമിക. ഈ യമുന തൻ തീരത്തനാദിയാം വേദവൃക്ഷം തളിർത്ത പുണ്യസ്ഥലി. എത്ര ധന്യം പവിത്രം മനോജ്ഞമീ സിദ്ധഭൂമിക്കു സാഷ്ടാംഗവന്ദനം. അന്തരംഗത്തിൽ ആത്മാവിശുദ്ധി തൻ ഗംഗയാറൊഴുകിയിടുന്ന മർമ്മരം. വെണ്ണ കക്കുവാൻ ഗോപീഗൃഹങ്ങളിൽ ഉണ്ണിയായൊളിഞ്ഞെത്തുന്ന ബാലകൻ. കാലിമേക്കുവാൻ കൂട്ടരോടൊന്നിച്ച് കോലുമായി വനം തന്നിൽ നടപ്പവൻ. രാധയോടൊത്ത് രാജവിലോചനൻ കേളിയാടി നടക്കുന്ന കോമളൻ. സർവലോകരും തൻ്റെ പാദങ്ങളിൽ സർവകാലവും സക്തരായി കാണുകയാൽ എന്തിത്ര മധുരമോ എന്നു തൻ കാൽവിരൽ നുണഞ്ഞിടുന്ന കൗശലം. കൃഷ്ണഗാഥകൾ പാടും വ്രജാംഗനാഗേഹമെന്നതിൽ കാണുന്നതെന്തദ്ഭുതം. വിശ്വതാളം ചമയ്ക്കുന്ന കൃഷ്ണനും അന്തരാത്മപ്രതീകമാം രാധയും. തോളിലാനനം ചേർത്തതിരമ്യയായി രാധയാത്മാനുരാഗിയായി വീവിനാൾ. സർവജീവനുമുള്ളിൽ വസിക്കുന്ന സർവശക്തനാം കണ്ണനെ കാണുകയാൽ പാവമേഴയാ പെൺകൊടിയൊക്കെയും മായികന്നു നിവേദ്യമായി നൽകിനാൾ. രാഗലോലയായെല്ലാം മറന്നവൾ ജീവനാത്മാവിലൊന്നായലിഞ്ഞ പോൽ. എന്തു നേടിയാലിനി നേടുവാനൊന്നുമെന്ന പോൽ ധന്യയായി ഗോപിക. ലോകപാലനം ചെയ്യുന്ന കണ്ണുകൾ രാഗലോലമാണെന്നിലെന്നോർത്തവൾ. എത്ര എത്ര വ്രജാംഗനമാർക്കിവൻ ചിത്തവാസി സ്വകീയനാമച്യുതൻ. എത്ര ധന്യരാമമ്മമാർ തങ്ങൾ തൻ പുത്രനെന്നോർത്തു ലാളിപ്പു കണ്ണനെ. ഭക്തരൊക്കെ എൻ ചിത്തത്തിൽ വാഴുന്ന മിത്രമെന്നു കരുതുന്നു മുക്തനെ. ഗോപികയ്ക്കാത്മഹർഷം പകർന്നു ഞാൻ നിന്റെ മാത്രമെന്നൂറിച്ചിരിക്കയായി. എന്തിനേതിലും നീ മാത്രമെങ്കിലും എൻ്റെ എന്നു കരുതുന്നു സർവരും. എൻ്റെ ഞാൻ മാത്രം ആത്മസ്വരൂപന്റെ സ്വന്തമെന്നു കരുതുന്നു ഗോപികൾ. കണ്ടു കൺകൾ നിറഞ്ഞു മനസ്സിൻ്റെ കന്മഷങ്ങളകന്നു
ശാന്തിയായി. ആരൊരാളീ മഹാവിസ്മയാവഹ ചാരുചിത്രം വരച്ചുവോ മോഹനം. ആ മഹാസർഗഭാവനാ സമ്പന്നനായിരം നമോ വാകം വിനീതമായി.